हाय फ्रेंड्स, ड्रीम अचीवर्स पीएससी इन वीडियो करंट अफेयर्स बंधप चौदह नाम पढ़ी अब निदा चानल का तीर्च चानल सब्सक्राइब कूड़ा ऐसी वीडियो लभ्यमान बेल आइकन एनेबल अब नमुक क्लास कड़क इंडियल आदमी सिगरेट बीड़ी तुंगल उत्पन्न चिल्लर विलपन निरोधि संस्थान ऐसा महाराष्ट्र इंडियल आदमी सिगरेट बीड़ी तुंगल उत्पन्न चिल्लर विलपन निरोधि संस्थान अब सिगरेट बीड़ी तुंगल उत्पन्न चिल्लर विलपन निरोधि संस्थान महाराष्ट्र इन ट्रेन यात्री स्त्री सुरक्ष उपाउत ईस्टवे आरंभ पद्धति ऐसा ऑपरेशन मई सहेली स्त्री सुरक्ष उपाइन सौत् ईस्टवे आरंभ पद्धति इन कोरोना नियंत्रण शक्त भागुमी कोरोना फ्लाइंग स्क्वाड रूपी के जिल ऐसा एर्णाकुम जिले कोरोना नियंत्रण शक्त कोरोना फ्लाइंग स्क्वाड रूपी इंडियन एरोस्पेस स्टार्टअप अग्निकुल कॉस्मोस विकसीपेट अग्निबाण अग्निकुल कॉस्मोस विकसीपेट इंडियन एरोस्पेस स्टार्टअप अग्निकुल कॉस्मोस अग्निकुल कॉस्मोस विकसीपेट अग्निबाण प्लास्म थेरपी कोविड मुक्तर अूर पे रक्त प्लास्म नूर दिवस शेखर लक्ष्यमिट जिले आरंभ पद्धति सुकृत अूर प्लास्म थेरपी कोविड मुक्तर अूर पे रक्त प्लास्म नूर दिवस शेखर लक्ष्यमिट आरंभ पद्धति जिले सुकृत अूर नवंबर के जि सुब्रमण्यन अवार्ड ने अर्हन पिणा विजयन के जि सुब्रमण्यन अवार्ड ने ई वर्ष अर्हन रवंबर के जि सुब्रमण्यन अवार्ड ने अर्हन पिणा विजयन इन अड़ चौद्य ऑनलाइन टिकट बुकिंग के एस आर टी सी आरंभ मोबाइल आप्लिकेशन ऑनलाइन टिकट बुकिंग ऐसा आप्लिकेशन के एस आर टी सी आरंभ के एस आर टी सी मोबाइल आप्लिकेशन ऑनलाइन टिकट बुकिंग के एस आर टी सी आरंभ ISRO विक्षेपिक शुक्र दौत्य शुक्रयान वण रूड़ी ISRO विक्षेपिक शुक्र दौत्य शुक्रयान वण सहक विदेश राज्य फ्रांस ओर्क शुक्रयान वण ISRO सहक विदेश राज्य फ्रांस रुपत्ं शुक्र दौत्यं शुक्रयान वण इन अड़ चौदह रक्टोब के व्यावसायिक वकुपि की किंफ्रा मेगा फुड पार्क नीवल वन एवड़ा कंजिकोड पालक्काड जिले कंजिकोड अब रक्टोब के व्यावसायिक वकुपि कीड़ी नीवल वन व्यावसायिक वकुपि की किंफ्रा मेगा फुड पार्क नीवल वन कंजिकोड पालक्काड जिले कंजिकोड इन ग्राम प्रदेश सरकार सेवन डिजिटल लक्ष्यमिट ग्राम दर्शन पद्धति आरंभ संस्थान ऐसा हरियाणा ग्राम प्रदेश सरकार सेवन डिजिटल लक्ष्यमिट ग्राम दर्शन पद्धति आरंभ अब हरियाणा आरंभ पद्धति ग्राम दर्शन अड़ क्वस्ट आवश्यनुसरण एवडे KSRTC अणलिमिट ऑर्डिनरी बस सर्वीस जनता ओर्क KSRTC मोबाइल आप्लिकेशन KSRTC इन आवश्यनुसरण एवडे KSRTC अणलिमिट ऑर्डिनरी बस सर्वीस जनता कोविड 19 रूक्ष प्रदेश गूगल मैप आरंभ संविधान कोविड लेयर कोविड 19 रूक्ष प्रदेश गूगल मैप आरंभ संविधान कोविड लेयर അടുത്ത ചോദ്യം എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലെ ആദ്യ 100% സോളാർ പവേർഡ് എയർപോർട്ട് ഏതാണ് പുതുച്ചേരിയാണ് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലെ ആദ്യത്തെ 100% സോളാർ പവേർഡ് എയർപോർട്ട് ഓർക്കുക പുതുച്ചേരിയാണ് ആൻസർ ഇനി വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ അനിമൽ ബ്രിഡ്ജ് നിലവിൽ വരുന്നത് എവിടെയാണ്
ഡൽഹി മുംബൈ ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേയിലാണ് വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ അനിമൽ ബ്രിഡ്ജ് നിലവിൽ വരുന്നത്. ഓർക്കുക, ഡൽഹി മുംബൈ ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേ. ഇനി അടുത്ത ചോദ്യം, 2020 ഒക്ടോബറിൽ ഇന്റർനാഷണൽ ക്രൂ ചേഞ്ച് ആൻഡ് ബങ്കറിംഗ് ഹബ്ബ് പദവി ലഭിച്ച കേരളത്തിലെ തുറമുഖം ഏത്? വിഴിഞ്ഞം തുറമുഖത്തിനാണ് 2020 ഒക്ടോബറിൽ ഇന്റർനാഷണൽ ക്രൂ ചേഞ്ച് ആൻഡ് ബങ്കറിംഗ് ഹബ്ബ് പദവി ലഭിച്ചത്. അപ്പോൾ ക്രൂ ചേഞ്ച് ആൻഡ് ബങ്കറിംഗ് ഹബ്ബ് പദവി ലഭിച്ച കേരളത്തിലെ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇനി കേരള സർക്കാരിന്റെ എന്റെ ക്ഷയരോഗമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ പ്രഥമ അക്ഷയ കേരളം പുരസ്കാരം നേടിയ ആശുപത്രി ഏതാണ്? വെള്ളാട സാമൂഹികാരോഗ്യ കേന്ദ്രമാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് വെള്ളാട സാമൂഹികാരോഗ്യ കേന്ദ്രം. അപ്പോൾ കേരള സർക്കാരിന്റെ എന്റെ ക്ഷയരോഗമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ പ്രഥമ അക്ഷയ കേരളം പുരസ്കാരം നേടിയ ആശുപത്രിയാണ് വെള്ളാട സാമൂഹികാരോഗ്യ കേന്ദ്രം തിരുവനന്തപുരം. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കമ്മീഷൻ ചെയ്ത ഓഫ് ഷോർ പെട്രോൾ വെസൽ ഏതാണ്? ഏതാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കമ്മീഷൻ ചെയ്ത ഓഫ് ഷോർ പെട്രോൾ വെസലാണ് വിഗ്രഹ. ഓർക്കുക, വിഗ്രഹയാണ് ഓഫ് ഷോർ പെട്രോൾ വെസൽ. കർഷകരുടെ ക്ഷേമത്തിനായി കേരള സർക്കാർ ആരംഭിച്ച കേരള കാർഷിക ക്ഷേമനിധി ബോർഡിന്റെ പ്രഥമ ചെയർമാൻ ആരാണ്? ഡോക്ടർ പി രാജേന്ദ്രനാണ് കാർഷിക ക്ഷേമനിധി ബോർഡിന്റെ പ്രഥമ ചെയർമാൻ. ഓർക്കുക, കേരള കാർഷിക ക്ഷേമനിധി ബോർഡിന്റെ പ്രഥമ ചെയർമാൻ ഡോക്ടർ പി രാജേന്ദ്രനാണ്. ഇനി അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ജീവാണു ജൈവവള ഗുണനിയന്ത്രണശാല നിലവിൽ വന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ് കേരളത്തിലെ ആദ്യത്തെ ജീവാണു ജൈവവള ഗുണനിയന്ത്രണ ശാല നിലവിൽ വന്നത്. ഇനി കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ആരംഭിച്ച ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജീവരക്ഷ എന്ന പേരിലാണ് കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ആത്മഹത്യ നിരക്ക് കുറയ്ക്കാനായിട്ട് ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ് ജീവരക്ഷ. ഇനി അടുത്ത ചോദ്യം, മാസ്കുകൾക്ക് വില നിയന്ത്രണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ചോദ്യം ഇതാണ്, മാസ്കുകൾക്ക് വില നിയന്ത്രണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് മാസ്കുകൾക്ക് വില നിയന്ത്രണം ഏർപ്പെടുത്തിയത്. കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് കുടുംബ ആരോഗ്യ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങപ്പാറയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് കുടുംബാരോഗ്യ കേന്ദ്രം നിലവിൽ വന്നത്. ഓർക്കുക, കേരളത്തിലെ ആദ്യ ഇന്റഗ്രേറ്റഡ് കുടുംബാരോഗ്യ കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങപ്പാറയിലാണ്. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ വാട്ടർ ടാക്സി സർവീസ് നിലവിൽ വരുന്നത് ആലപ്പുഴയിലാണ്. ഓർക്കുക, കേരളത്തിലല്ല, ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ ടാക്സി സർവീസ് നിലവിൽ വരുന്നത് കേരളത്തിലെയും ഇന്ത്യയിലെയും ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ ടാക്സി സർവീസ് നിലവിൽ വരുന്നത് ആലപ്പുഴയിലാണ്. ഇനി അടുത്ത ചോദ്യം, 2020 ജൂനിയർ സ്പീഡ് ഓൺലൈൻ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ മലയാളി ആരാണ്? നിഹാൽ സരിനാണ് 2020 ജൂനിയർ സ്പീഡ് ഓൺലൈൻ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ മലയാളി. ഇനി അടുത്ത ചോദ്യം, 2020 ഒക്ടോബറിൽ കേരളത്തിലെ കോറികളിലും ക്രഷറുകളിലും വിജിലൻസ് നടത്തിയ പരിശോധന ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്പറേഷൻ സ്റ്റോൺ വാൾ എന്നാണ് 2020 ഒക്ടോബറിൽ കേരളത്തിലെ കോറികളിലും ക്രഷറുകളിലും വിജിലൻസ് നടത്തിയ പരിശോധന അറിയപ്പെടുന്നത്. ഓർക്കുക, കേരളത്തിലെ കോറികളിലും ക്രഷറുകളിലും വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സ്റ്റോൺ വാൾ. 2020 നിലവിൽ വന്ന ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ സ്റ്റീൽ ബ്രിഡ്ജ് ഏതാണ്? ബാർസി ബ്രിഡ്ജ് ആണ്. ഹിമാചൽ പ്രദേശിലാണ് ബാർസി ബ്രിഡ്ജ്. 2020 നിലവിൽ വന്ന ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ സ്റ്റീൽ ബ്രിഡ്ജ് ആണ് ബാർസി ബ്രിഡ്ജ്. ഇനി 2020 വയലാർ അവാർഡിന് അർഹനായത് ആരാണ്? ഏഴച്ചേരി രാമചന്ദ്രനാണ് 2020 വയലാർ അവാർഡിന് അർഹനായത്. ഒരു വിർജീനിയൻ വേൽക്കാലം എന്ന അദ്ദേഹത്തിന്റെ കൃതിക്കാണ് ഇത്തവണ വയലാർ അവാർഡ് ലഭിച്ചത്. 2020 പുതൂർ പുരസ്കാരത്തിന് അർഹനായത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. ഓർക്കുക, 2020 പുതൂർ പുരസ്കാരത്തിന് അർഹനായത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. ഇനി അടുത്ത ചോദ്യം, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമാണ് കേരളം. ഓർക്കുക, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമാണ് കേരളം. ഇനി പാലിയേറ്റീവ് കെയറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കിടപ്പ് രോഗികൾക്ക് കോവിഡ് പരിശോധന വീടുകളിലെത്തി നടത്തുന്നതിന് തിരുവനന്തപുരം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് സാന്ത്വന സ്പർശം. ഓർക്കുക, പാലിയേറ്റീവ് കെയറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കിടപ്പ് രോഗികൾക്ക് കോവിഡ് പരിശോധന വീടുകളിലെത്തി നടത്തുന്നതിന് തിരുവനന്തപുരം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് സാന്ത്വന സ്പർശം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ
ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും എത്തിക്കുക. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ തുടർന്നുള്ള എല്ലാ ക്ലാസ്സുകളും ലഭ്യമാക്കുക.